അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മിൽ പലരും കടങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരാണ്. കടം കാരണം ആളുകൾക്കിടയിലേക്ക് ഇറങ്ങുന്നത് പോലും പേടിക്കുന്നവർ നമ്മിലുണ്ട്. എന്നാൽ ഈ കടത്തിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടേണ്ടേ? അതിന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ ഖുർആനിലെ 2 ആയത്തുകൾ പതിവാക്കാൻ വേണ്ടി നമ്മോട് പറഞ്ഞിട്ടുണ്ട്. വെള്ളിയാഴ്ച ജുമുഅക്ക് പള്ളിയിലേക്ക് പോലും പറഞ്ഞേക്കാതെ ഒരു യഹൂദിയായ മനുഷ്യൻ തടഞ്ഞു വെച്ച ഒരു സ്വഹാബിയുണ്ട്. അദ്ദേഹത്തിന്റെ പേര് മുആദ് റളിയല്ലാഹു അൻഹു എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി അങ്ങേയറ്റം ആത്മബന്ധമുള്ള മുആദ് റളിയല്ലാഹു അൻഹുവിനെ പള്ളിയിൽ കാണാതായപ്പോൾ റസൂൽ തങ്ങൾ മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ വന്നിട്ട് കാര്യം അന്വേഷിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, വളരെ വിഷമത്തോടു കൂടെ പറഞ്ഞു, നബിയെ, ഞാൻ പള്ളിയിലേക്ക് ഇറങ്ങിയതാണ്. പക്ഷേ ഇറങ്ങിയ സമയത്ത് ഞാൻ പണം കൊടുക്കാനുള്ള, സ്വർണം കൊടുക്കാനുള്ള ഒരു യഹൂദിയായ മനുഷ്യന് വന്ന് എന്നെ തടഞ്ഞു വെച്ചു. അതുകൊണ്ടാണ് എനിക്ക് ജുമുഅയിൽ പങ്കെടുക്കാൻ കഴിയാതിരുന്നത്. വിഷമത്തോടു കൂടെയുള്ള ഈ സംസാരം കേട്ടപ്പോൾ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, മുആദേ, ഭൂമി നിറയെ കടങ്ങളുണ്ടെങ്കിലും സ്വർണം കൊടുക്കാനുണ്ടെങ്കിലും പരിശുദ്ധ ഖുർആനിലെ 2 ആയത്തുകൾ പതിവാക്കിയാൽ മതി എന്ന് പറഞ്ഞ് സൂറത്ത് ആലി ഇമ്രാനിലെ 26-27 ആയത്തുകൾ മുആദ് റളിയല്ലാഹു അൻഹുവിനെ നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم قل اللهم مالك الملك تؤتي الملك من تشاء وتنزع الملك ممن تشاء وتعز من تشاء وتذل من تشاء بيدك الخير إنك على كل شيء قدير تولج الليل في النهار وتولج النهار في الليل وتخرج الحي من الميت وتخرج الميت من الحي وترزق من تشاء بغير حساب. ഈ 2 ആയത്തുകളാണ് നബി തങ്ങൾ മുആദ് റളിയല്ലാഹു അൻഹുവിനെ പറഞ്ഞു കൊടുത്തത്. കടങ്ങളുള്ള നമ്മളൊക്കെ ഈ 2 ആയത്തുകൾ എല്ലാ ദിവസവും പതിവാക്കുകയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടെ കടങ്ങൾ വീടാനുള്ള വഴികൾ തുറന്നു തരും ഇൻഷാ അല്ലാഹ്. അല്ലാഹു തആല നമ്മുടെ കടങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് വീട്ടുവാനുള്ള വഴികൾ തുറന്നു തരട്ടെ. കടം കാരണം ഒരാൾക്കിടയിൽ വഷളാവുന്ന ഒരു അവസ്ഥയിലേക്ക് അല്ലാഹു നമ്മെ എത്തിക്കാതിരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.